നമസ്തേ. നമ്മൾ ഇന്നത്തെ പറയുന്ന വിഷയം സദസ്സിൽ ഉയരുന്ന ചുമ അത് അസുഖമല്ല, അതൊരു വിമർശനമാണ് എന്നുള്ളതാണ്. സദസ്സിൽ ഉയരുന്ന ചുമയാണോ, എന്നാൽ അത് അസുഖമല്ല, അതൊരു വിമർശനമാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു സദസ്സിലിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ തീരുമാനമെടുക്കുകയാണെങ്കിൽ, അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്ന സമയത്തായിരിക്കാം, ഒരു സദസ്സിലിരിക്കുന്ന സമയത്തായിരിക്കാം, ഒരു വിഷയത്തെ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുന്ന ആ ഒരു സാഹചര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ പല തീരുമാനങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന സമയത്തായിരിക്കാം, എന്തെങ്കിലും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച് ഇറങ്ങുന്ന സമയത്തായിരിക്കാം. അങ്ങനെയുള്ള ഒരു വിവരണത്തെയാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ എടുത്ത് പറയുന്ന സദസ്സിൽ ഉയരുന്ന ചുമ അസുഖമല്ല, അതൊരു വിമർശനമാണ്. ഒത്തിരി പേര് കൂടുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ ഒത്തിരി പേര് ഉൾക്കൊള്ളുന്ന ആ ഒരു സദസ്സിൽ ഒരു പ്രധാനമായ ഒരു അഭിമുഖീകരണം അവിടെ നടക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സമയത്തൊരു ചുമ പെട്ടെന്ന് അറിഞ്ഞോ അറിയാതെയോ വരികയാണെങ്കിൽ അതൊരു അസുഖമല്ല എന്നുള്ളതാണ്. ചുമ എന്ന് പറയുന്നത് ഒരു അസുഖമാണ്. ചിലപ്പോൾ നമ്മുടെ ശരീരത്തിലും മനസ്സിലും ഉള്ള ആ ഒരു ടോക്സിൻസ് പുറന്തള്ളുകയാണ് ചുമ എന്ന് പറയുന്നത്. എന്നാൽ അതിൻ്റേതായ രീതിയിൽ ഒരു അവസരത്തിൽ പക്വമായ രീതിയിൽ നമുക്കത് ചെയ്യേണ്ടി വരികയോ ചെയ്യുമ്പോൾ അതൊരു വിമർശനാത്മകമായ ഒരു സ്വരമാണ്. എങ്ങനെയാണ് അങ്ങനെ ഒരു സ്വരം ഉയരുന്നത്? നമ്മൾ സാധാരണഗതിയിൽ ചുമയ്ക്കുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും നമ്മൾ ശ്വസിക്കുന്ന സമയത്തോ അത്തരം സന്ദർഭങ്ങളിലോ സാഹചര്യങ്ങളിലോ ഒരു ചില പൊടിപടലങ്ങളെ കടത്തിയിടുമ്പോൾ, ഒരു ചില പൊടി നമ്മൾ ശ്വസിക്കുമ്പോൾ, ഉള്ളിലേക്ക് പോകുമ്പോൾ നമുക്ക് വളരെ നമ്മുടെ ശ്വാസനാളത്തിൽ എളുതായ രീതിയിൽ ഉള്ളിലേക്ക് കടക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചില പൊടികൾ കിടക്കുമ്പോഴും നമുക്ക് ചുമ വന്നേക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള ചുമകളുണ്ട്. നമുക്ക് അസ്വാഭാവികമായി അസ്വസ്ഥമായ രീതിയിൽ ചുമയ്ക്കുന്നതും അതിനെയാണ് ഇവിടെ അസുഖം എന്ന് പറയുന്നത്. എന്നാൽ ഒരു സാധാരണ ഗതിയിൽ പെട്ടെന്ന് നമ്മൾ ഒന്ന് ചുമയ്ക്കുകയാണെങ്കിൽ അത് ഒരു സദസ്സിലാണെങ്കിൽ, ആ ഒരു സന്ദർഭത്തിന് അനുകൂലമല്ലാത്ത രീതിയിലാണെങ്കിൽ ആ ചുമ ഒരു അസുഖമല്ല, അതൊരു വിമർശനാത്മകമായ ചുമ തന്നെയാണ് എന്നതിനെ കുറിച്ചാണ് കണ്ണുകൾ അടച്ച് മനസ്സും ശരീരവും ശാന്തമാക്കിക്കൊണ്ട് ഏകാഗ്രമായി വജ്രാസനത്തിലിരിക്കുക. ശാന്തി മന്ത്രത്തിന് തയ്യാറാവുക.